नमस्कार ऐर राज्य स्नेह संबंध वाले ठिपिपाय वार्तकलान पुरत वन आती जून पतिन पंजाब सवर्ण क्षेत्र ऑपरेशन ब्लू स्टार अब ऑपरेशन ब्लू स्टार इंडिया प्रधानमंत्री इंदिरा गांधी आज पंजाब ने प्रत्येक राज्यको खालिस्तान राज्यम स्थापिकण आवश्यप सिख् तीव्रवाद प्रक्षोभ ई सिख् तीव्रवाद निरवधि आल को बोम स्फोट इंटे अखंडत तरह प्रवर्त विध्वंस प्रवर्त निरकूड़ा सहिगट इंदिरा गांधी नेतृत्व ऑपरेशन ब्लू स्टार तीन सिख आत्मीय केंद्र सवर्ण क्षेत्र इंडियन आर्मी इरच अवे अंपड़ी बिंद्रन बाल खालिस्तान नेता उल्पे ऐसम अूरोम भीकर वधिक दुखक साचर्य नमक दुखक साचर्य कहलू कम गवर्मेंट संबंध वेरे मतर वेतर एल वड़ेतान अगले ऑपरेशन इंदिरा गांधी की नाती वह अदाय सिख् तीव्रवाद कई आयुधेल शेखरच अवे परमावधि आलका संघटिप शेखरचम ई सिख् गुरद्वार सवर्ण क्षेत्र वा अदुमात्र सहिगटवसान इंडियन आर्मी की अवे प्रवेश ऑपरेशन ब्लू स्टार पीड़ो अब इंदिरा गांधी जीवन तरह क्यों इंदिरा गांधी अंगरक्षकर रुपए चेर इंदिरा गांधी वधिक नमुक और दुखक राज्य वलिए प्रधानमंत्री ते नष्टर साचर्य क्यों मारीमु सिख् कलापते इंड्य आर कड़ी निरवधि पे अंगवीनराव वस्तु नशिकेर चरत्र भाग शेषिकारे बहुभूरीपक्ष ब्रिटन शेषिवर कानडेल अड़ेरी अगर कानड कुड़िया सिख् वंशर् पंजाब शेष बंधुक कानड इन कानड वाली सामूह सिखी कानड वाली सिख् समूह मारे वी खालिस्तान आशय वी पोटिमुचु अटर् कानड ब्रिटन सिखार वलिए तोल फंड सहरें ई फंड पाकिस्तान ईएस सहायतोड़ी इंटेती आयुध पाकिस्तान नल्क इंड्य वीर खालिस्तान वादम उयरतीको साचर्य ई अड़काल पंजाब अमृतपाल सिंग भीकरने पंजाब पोलिस अरेस्टु अमृतपाल सिंग आसाम जेल कई संगति इंटे परमाधिकार अखंडत चौदह विदेश फंड सहरें इंटे विध्वंस प्रवर्तमें तीव्रवाद ओरोर को अभी अज्ञातराड़पयर वस्तु बैक वर आलका कूड़ा शरी अतर इंक ना इंक विध्वंस प्रवर्त निरवधि तीव्रवाद ऐसम इनकम कई मोदी सरकार अधिकार वह इतर अज्ञातरा टारजट किलिंग इनकोन सामान रीतील टारजट किलिंग नमुक विशेषिपा पेट पंजाब तीव्रवाद अदायर खालिस्तान तीव्रवाद रु दिवस मुंब लषम संशयास्पद रीतील को आ संभव चूड मार मुंबान वीर वार्ता अंतराष्ट्र मध्यम इनको वैरल कई अब कानड केंद्रीक खालिस्तान वादवी खालिस्तान राज्यम स्थापिक वे तीव्रवाद प्रवर्त फंड सहरें आ फंड इंडिये अलू अर्थव नल्कि सहायक मतर खालिस्तान तीव्रवाद कूड़ी इन वेड़ेटिकाना ई खालिस्तान तीव्रवाद कानड ब्रिटीश कोलंबियन प्रवेशी सुरे स्थल और गुरुद्वार मिल खालिस्तान तीव्रवाद हरदीप सिंग निज्जार രണ്ട് ബൈക്കുകളിലായി എത്തിയ നാല് യുവാക്കളാണ് ഹർദീപ് സിംഗ് നിജാറിനെ കൊലപ്പെടുത്തിയ ശേഷം അവിടന്ന് കടന്നു കളഞ്ഞത് എന്തായാലും കനേഡിയൻ പോലീസിനെ ഇവരെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല ഇവരെ പിടികൂടാനായുള്ള ഊർജിതമായ തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് എന്നാൽ ഖാലിസ്ഥാൻ ഭീകരനായ ഹർദീപ് സിംഗ് നിജാറിനെ കൊലപ്പെടുത്താനുണ്ടായ കാരണങ്ങൾ എന്ന് സൂചിപ്പിക്കാം അല്ലെങ്കിൽ നമുക്ക് ആ തരത്തിലേക്ക് ചിന്തിക്കാമെന്നുള്ള ഒരു സംഭവം ഏതാനും ദിവസങ്ങൾക്ക് മുൻപ്
കാനഡയിൽ നടന്നിരുന്നു. അതായത് ഈ ജൂൺ മാസത്തിൽ തന്നെ പഞ്ചാബിൽ നടന്ന ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിന്റെ സ്മരണാർത്ഥം അവിടത്തെ ഖാലിസ്ഥാൻ തീവ്രവാദികൾ ഒരു റാലി സംഘടിപ്പിച്ചിരുന്നു. ഈ റാലിയിൽ അവർ വഹിച്ചു കൊണ്ടുപോയ ഒരു നിശ്ചല ദൃശ്യം, അതായത് ഒരു ടാബ്ലോ, ആ ടാബ്ലോയിൽ പ്രദർശിപ്പിച്ചിരുന്ന ബോർഡിൽ ഇങ്ങനെയാണ് എഴുതിയിരുന്നത്, റിവഞ്ച് എന്നാണ് എഴുതിയിരുന്നത്. അതായത് ഒരു ബ്ലഡിൻ്റെ റിലേഷനുള്ള തരത്തിലുള്ള ഒരു ബോർഡാണ് അതിനകത്ത് സൂചിപ്പിച്ചിരുന്നത്. അതിന് താഴെയായി ഇന്ദിരാഗാന്ധി വെടിയേൽക്കുന്ന ഒരു നിശ്ചല ചിത്രമാണ് അവർ പ്രദർശിപ്പിച്ചിരുന്നത്. അതായത് രണ്ട് ഖാലിസ്ഥാൻ തീവ്രവാദികൾ ഇന്ദിരാഗാന്ധിയെ നിറയൊഴിക്കുന്നു. ദേഹമാസകലം രക്തത്തിൽ കുളിച്ചു നിൽക്കുന്ന ഇന്ദിരാഗാന്ധിയുടെ പ്രതിമയാണ് അവർ ആ വാഹനത്തിൽ വഹിച്ചുകൊണ്ട് പ്രദർശനം നടത്തിയത്. അതായത് ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിനെതിരെയുള്ള പ്രതിഷേധ സൂചകമായാണ് ഈ ഖാലിസ്ഥാൻ തീവ്രവാദികൾ അതിനെ വീണ്ടും ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ ഇത്തരത്തിലുള്ള ഒരു വളരെ ഇന്ദിരാഗാന്ധിയെ അവഹേളിക്കുന്ന, അതായത് ഇന്ത്യയെ അവഹേളിക്കുന്ന, നമ്മളെയെല്ലാം വേദനിപ്പിക്കുന്ന ഒരു ടാബ്ലോയിഡ് അവർ പ്രദർശിപ്പിച്ചത്. ഇതെല്ലാം ഇന്ത്യയിലെ കോൺഗ്രസ് നേതാക്കൾ പലരും കണ്ടിരുന്നു. എന്നാൽ ഒരാൾ പോലും ഇതിനെക്കുറിച്ച് ഒരു അന്വേഷണം നടത്താനോ ഒരു കോൺഗ്രസ് നേതാവ് പോലും ഇതിനെതിരെ ഒരു പ്രതിഷേധക്കുറിപ്പ് തയ്യാറാക്കാനോ മാധ്യമങ്ങൾക്ക് നൽകാനോ ഈ വിവരം പോലും പലരും പുറത്ത് പങ്കുവച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ അവസ്ഥ. നമുക്കറിയാം, മോദിയെ സംബന്ധിച്ചിടത്തോളം ഇന്ദിരാഗാന്ധി എന്ന് പറഞ്ഞാൽ അവരുടെ നേരെ വിപരീത അവസ്ഥയിലുള്ള, അല്ലെങ്കിൽ വിപരീത ദിശയിലുള്ള, എന്നും എതിർക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ നേതാവായിരുന്നു ഇന്ദിരാഗാന്ധി. എങ്കിൽ പോലും ഇന്ത്യ എന്നുള്ള രാജ്യത്തിൻ്റെ ഒരു അഭിമാനം കൂടിയായ ഇന്ദിരാഗാന്ധി ഇത്തരത്തിൽ അവഹേളിച്ചതിനെ തുടർന്ന് വിദേശകാര്യമന്ത്രിയായ എസ് ജയശങ്കർ കനേഡിയൻ അധികൃതരുമായി ബന്ധപ്പെടുകയും കാനഡയിലെ വിദേശകാര്യ സെക്രട്ടറിയുമായി ബന്ധപ്പെടുകയും മാത്രമല്ല ഇന്ത്യയുടെ പ്രതിഷേധം അറിയിക്കുകയും ചെയ്തിരുന്നു. എസ് ജയശങ്കറിന്റെ പ്രതിഷേധത്തെ തുടർന്ന് കനേഡിയൻ നാഷണൽ സെക്യൂരിറ്റി ചെയർമാൻ ജോഡി തോമസ് എസ് ജയശങ്കറുമായി ബന്ധപ്പെടുകയും ഇത് സംബന്ധിച്ചുള്ള സംഭവങ്ങൾ അന്വേഷിക്കാമെന്ന് അദ്ദേഹത്തിന് വാക്ക് നൽകുക. മാത്രമല്ല, എസ് ജയശങ്കർ കാനഡയെ പോലെ ഇന്ത്യയുമായി വളരെയധികം സൗഹൃദം പുലർത്തുന്ന ഒരു രാജ്യം ഇത്തരത്തിലുള്ള റാഡിക്കലുകൾക്ക് പ്രോത്സാഹനം നൽകുന്നത് വലിയ ഭവിഷ്യത്ത് നേരിടേണ്ടി വരുമെന്നുള്ള ശാസനയും കൂടി കാനഡയ്ക്ക് നൽകുകയുണ്ടായി. എന്തായാലും ഇന്ദിരാഗാന്ധിയെ അവഹേളിച്ചതിനെ സംബന്ധിച്ചുള്ള ഇന്ത്യയുടെ അഭിപ്രായങ്ങളും ആക്ഷേപങ്ങളും നിലനിൽക്കുമ്പോൾ തന്നെയാണ് ഇപ്പോൾ ഇന്ത്യക്കെതിരായി നീങ്ങുന്ന, അല്ലെങ്കിൽ ഇന്ത്യയെ വിഘടിക്കാനായി ശ്രമം നടത്തിക്കൊണ്ടിരുന്ന ഒരു ഖാലിസ്ഥാൻ തീവ്രവാദിയെ ആ തീവ്രവാദിയുടെ താവളത്തിൽ വെച്ച് തന്നെ ഏതോ അജ്ഞാതർ വന്ന് കൊലപ്പെടുത്തി എന്നുള്ള ഒരു ഞെട്ടിക്കുന്ന ഒരു വസ്തുതയാണ്. ഇതോടൊപ്പം ചേർത്ത് പറയേണ്ട മറ്റൊരു സംഗതി കൂടിയുണ്ട്. അതായത് ഏകദേശം 50 ഭീകരരുടെ പട്ടിക തയ്യാറാക്കി ഇന്ത്യ പാകിസ്ഥാന് നൽകിയിരുന്നു. എന്നാൽ ഇതിൽ ഒരു ഭീകരനെ പോലും ഇന്ത്യക്ക് കൈമാറാനോ, അല്ലെങ്കിൽ നിയമ നടപടിക്കായി നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരാനോ പാകിസ്ഥാൻ തയ്യാറായിരുന്നില്ല. ഇതേ തുടർന്ന് ഏതാനും വർഷങ്ങൾക്കുള്ളിൽ, ഏകദേശം ഒരു 2 ഈ പട്ടികയിൽ ഇടം പിടിച്ചിരുന്ന ഭീകരവാദിയിൽ ഏകദേശം പകുതിയോളം പേരും ഇതുപോലെ അജ്ഞാതരാൽ, അതായത് ടാർജറ്റ് കൊലയുടെ ഭാഗമായി കൊല ചെയ്യപ്പെട്ടു എന്നുള്ളതും നമ്മൾ ഓർമ്മിക്കേണ്ട ഒരു വസ്തുതയാണ്.